മീഡിയ ടെക് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണെന്നാണ്. പല സുഹൃത്തുക്കൾക്കും ഉള്ളൊരു സംശയമാണ് ഞാൻ ഏത് ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാവരും എന്നോട് ഇൻസ്റ്റാഗ്രാമിലായാലും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലായാലും എല്ലാം തന്നെ മെസ്സേജ് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണെന്ന്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണെന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് മേളിൽ കൊടുത്തിരിക്കുന്ന ഐ ബട്ടണിലുണ്ട്. ജസ്റ്റ് അതൊന്ന് കയറി കാണാൻ ശ്രമിക്കുക താല്പര്യമുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ എന്ന് പറയുന്നത് വിവോ Z1 പ്രോ സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറയാണ്. ഞാനിത് ഉപയോഗിക്കുന്ന DSLR ക്യാമറ ഒന്നുമല്ല, ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയാണ്, വിവോ Z1 Pro. 14,000 രൂപയ്ക്ക് ഞാനെടുത്ത ഒരു ഫോണാണ്. 6 GB RAM 64 GB ROM ആണ് ഈ ഒരു ഫോണിനുള്ളത്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയാണ് ഈ ഒരു ഫോൺ എനിക്ക് നൽകുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ബ്രോ ക്യാമറയിലാണോ DSLR ലാണോ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. റിയർ ക്യാമറ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഫ്രണ്ട് ക്യാമറ അത്യാവശ്യം നല്ല ക്യാമറയാണ്, 32 MP ക്യാമറയാണ്. പക്ഷേ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും MP നോക്കി MP നോക്കിയിട്ട് ഒരിക്കലും ഒരു ക്യാമറ അല്ലെങ്കിൽ ഒരു ഫോൺ എടുക്കരുത്. കാരണം നമ്മുടെ ഫോണിനകത്തിലുള്ള സെൻസറൂടെ നോക്കണം, ക്യാമറ സെൻസറൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ക്യാമറ അല്ലെങ്കിൽ ഫോൺ നോക്കിയെടുക്കുമ്പോൾ എടുക്കാൻ. അതായത് എൻ്റെ ഇപ്പോൾ സോണിയുടെ സെൻസറാണ്, സാംസങ്ങിൻ്റെ ആണെങ്കിലും നല്ല സെൻസറാണ്. അല്ലാതെ നമ്മളിപ്പോൾ 32 MP അല്ല 50 MP ഉണ്ട്, സെൻസർ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ സെൻസർ നോക്കുക. ഇപ്പോൾ സാംസങ്ങിൻ്റെയൊക്കെ ആണെങ്കിൽ 2 MP അല്ലെങ്കിൽ 5 MP തന്നെ ക്യാമറ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് സാംസങ്ങിൻ്റെ സെൻസർ നൽകുന്നത് അല്ലെങ്കിൽ സോണിയുടെയൊക്കെ സെൻസർ നൽകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്യാമറ സെൻസറൊക്കെ ഉള്ള ഫോണുകളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ക്യാമറകളൊക്കെ ആണെങ്കിലും നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇത് സോണിയുടെ സെൻസറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് എനിക്ക് വീഡിയോ എടുക്കുന്നത്. ഔട്ട്ഡോർ ആണെങ്കിലും ഇൻഡോർ ആണെങ്കിലും ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ബാക്ക് ക്യാമറയ്ക്ക് റിയർ ക്യാമറയ്ക്കാണെങ്കിലും ഉണ്ട്. അപ്പം ഞാൻ ഫ്രണ്ട് ക്യാമറയാണ് കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഫ്രണ്ട് ക്യാമറയിലാണ് ഞാൻ ഇതിൻ്റെ വീഡിയോസുകൾ എടുക്കുന്നത്. അപ്പോൾ ഡിം ലൈറ്റിൽ ഇച്ചിരി ഗ്രെയിൻസ് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം ഇച്ചിരി വെട്ടം ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ വീഡിയോസുകളൊക്കെ അല്ലെങ്കിൽ ഫോട്ടോസുകളൊക്കെ ആണെങ്കിലും ഈ ഒരു ഫോണിലൂടെ കിട്ടുന്നതാണ്. അപ്പം യൂട്യൂബിന് വേണ്ടി ക്യാമറ നോക്കി നടക്കുന്ന അല്ലെങ്കിൽ യൂട്യൂബിന് വേണ്ടി ക്യാമറ ഫോൺ നോക്കി നടക്കുന്നവർക്ക് ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ഫോൺ തന്നെയാണ്. സോ വിവോ Z1 Pro ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിനകത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. എൻ്റെ യൂട്യൂബ് ചാനൽ മൊത്തമായിട്ട് മാനേജ് ചെയ്യുന്നത് ഈ ഒറ്റ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഗൈസ്. സോ ഇതൊന്ന് ജസ്റ്റ് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സോ ഞാൻ ഏത് ക്യാമറയാണ് യൂസ് ചെയ്യുന്നത് പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങളെ തേടി എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തത് ഞാൻ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. യൂട്യൂബ് സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയച്ചാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ സൈനിങ് ഓഫ് സിജിൻ ദേവസ്യ.